ചെലക്കര ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ വെള്ളമില്ലാത്തതിനാൽ 12 ദിവസത്തോളമായി അടഞ്ഞു കിടക്കുന്നു. മോട്ടോർ കത്തിപ്പോയതാണ് കാരണമായി പറയുന്നത്. ഇതോടെ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ഇടമില്ലാതായി. ബസ് സ്റ്റാൻഡിനുള്ളിലെ കിണറിൽ നിന്നാണ് ഇവിടേക്ക് വെള്ളം എടുത്തിരുന്നത്. എന്നാൽ അത് തികയാതെ വന്നപ്പോൾ പഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്റ്റാൻഡിനുള്ളിൽ തന്നെ മറ്റൊരു കുഴൽക്കിണർ കുഴിക്കുകയും ചെയ്തു. കുഴൽക്കിണറിൽ വെള്ളമുണ്ടായിട്ടും അതിന് ഇതുവരെയും മോട്ടോർ സ്ഥാപിച്ചിട്ടില്ല. കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയതോടെ ദുരിതത്തിലായത് ബസ് ജീവനക്കാരാണ്. കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 10 ദിവസമായിട്ട് ചേലക്കര സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടഞ്ഞിടക്കാണ്. ഇതിനുള്ള കാരണം ഇവിടെ വെള്ളമില്ലാത്തതാണ്. ഈ വെള്ളമില്ലാത്തതിന് ഒരു ശാശ്വത പരിഹാരം ആവശ്യമാണ്. അത് അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് അധികാരികൾ അതിനുള്ള സൗകര്യം ഒരുക്കണം. ഇവിടെ വരുന്ന 100 കണക്കിന് ആളുകൾ ഈ കൺഫർട്ട് സ്റ്റേഷനിൽ വെള്ളമില്ലാത്ത കാരണം ബുദ്ധിമുട്ടാണ്. സ്ത്രീകളടക്കം കുട്ടികളടക്കം ഉള്ള ആളുകൾ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു പുതിയ കിണറ് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് അടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കണക്ഷൻ കൊടുത്ത് ഇവിടുത്തെ വെള്ളം ഉണ്ടാക്കാനും അതേപോലെ ഇവിടെ ആളുകൾക്ക് ഉപയോഗിക്കാനുമുള്ള സൗകര്യം അടിയന്തരമായിട്ട് ഇടപെട്ട് ഇതിൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.